ട്രെയിൻ സർവീസുകൾ പുനരാരംഭിച്ച ഇന്ത്യൻ റെയിൽവേ. കോവിഡ് പകർച്ചവ്യാധി മൂലം നിർത്തേണ്ടി വന്ന ട്രെയിൻ സർവീസുകൾ പുനരാരംഭിച്ച ഇന്ത്യൻ റെയിൽവേ. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളുടെ 78% സർവീസുകൾ ഇതിനകം പുനരാരംഭിച്ചതായി റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. റെയിൽവേ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നിലവിൽ 1381 ട്രെയിനുകൾ ഒരു ദിവസം സർവീസ് നടത്തുന്നുണ്ട്. കോവിഡിന് മുൻപ് 1768 സർവീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനു പുറമെ 91% സബർബൻ ട്രെയിനുകളും 21% പാസഞ്ചർ ട്രെയിനുകളും മെമു, DMU, EMU ഉൾപ്പെടെയുള്ളവയും സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. നോർത്തേൺ റെയിൽവേയുടെ കീഴിലുള്ള ട്രെയിനുകൾ ഏപ്രിൽ 5 മുതൽ 17 വരെ സർവീസ് നടത്തും. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും മികച്ച സൗകര്യങ്ങൾ യാത്രക്കാർക്ക് ലഭ്യമാക്കുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിരുന്നു. എന്നാൽ പല സംസ്ഥാനങ്ങളിലും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിലോ ട്രെയിനിലെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യമോ ഇല്ല എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നാഷണൽ ഡെസ്ക്, i2i News. i2i News, an eye for truth.